ഞാൻ പറയുന്നൊന്നും കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട. നോക്കേട്ടത്തെ, അവൻ പശു ഒട്ടുന്ന പോലെ പോയി ഒട്ടി നിൽക്കുന്നത്. ഇനി വേർപെടുത്താൻ വലിയ പ്രയാസമാ. ഞാൻ ഹെൽപ്പ് വല്ലതും ചെയ്യണോ? നീ എന്തിനാ ഈ പാത്രം എടുത്ത്? അതുപോലും അറിയാതെയാണോ ഹെൽപ്പ് ചെയ്യാൻ വന്നെ? എന്നെ സഹായിക്കണ്ട, ഞാൻ കഴുകിക്കോളാം. ഇവളെ എങ്ങനെയെങ്കിലും വഴിക്കൊണ്ടുവന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇവളും ഞാനും തമ്മിൽ എപ്പോഴും വഴക്കാണെന്ന് ഉറപ്പായിട്ടും മുത്തശ്ശൻ അറിയും. മുത്തശ്ശന് വേണ്ടിയാണ് കോംപ്രമൈസ് ചെയ്തതെന്നും പറയും. അത് മുത്തശ്ശനെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോക്കായിരിക്കും. കണ്ട കണ്ടോ, അവളെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ അവന് പറ്റുന്നില്ല. അടുക്കളയിൽ അവള് ജോലി ചെയ്യുമ്പോ പോലും അവളെ പിന്നിൽ നിന്ന് നോക്കുന്നുണ്ടോ? എന്നാൽ ഇവിടെ എല്ലാവരും ഹാളിലുണ്ട്. എന്നാൽ ആണുങ്ങളെ പോലെ അവിടെ വന്ന് നിൽക്കാനല്ലേ അവൻ നോക്കേണ്ടത്? ഈ ആണുങ്ങൾക്ക് എന്താ അടുക്കളയെ കാര്യം? ആണുങ്ങൾക്ക് എന്താ അടുക്കളയിൽ നിൽക്കാൻ പാടില്ലേ? ഈ ഹോട്ടലിലെ ഷെഫുകളൊക്കെ ഉണ്ടല്ലോ, അത് കൂടുതലും ആണുങ്ങളാ. പിന്നെ വീട്ടിൽ മാത്രം എന്താ ആണുങ്ങൾക്ക് പ്രത്യേകത? എന്നാ പിന്നെ വീട്ടിലെ അടുക്കള പണിയൊക്കെ ഏറ്റെടുത്തു. ഓഹോ, അപ്പൊ എന്റെ ജ്വല്ലറിയിലെ കാര്യം നീ നോക്കോ. അല്ല, എന്തിനാ എന്റെ ചുറ്റും നിന്നിങ്ങനെ കറങ്ങുന്നേ? അത് പിന്നെ ദേഷ്യം വരുമ്പോ നമ്മൾ അറിയാതെ പലതും പറഞ്ഞു പോലേ. അല്ല, വേണമെങ്കിൽ ഞാൻ സഹായിക്കാം. സഹായിക്കണം, ഈ അടുക്കളയിൽ നിന്ന് പോയി തന്ന് സഹായിക്കണം.